ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ റിപ്പബ്ലിക് ടെക്കീസ്. ഇപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു RGB ഗെയിമിംഗ് കീബോർഡാണ് ഇത്. ചിപ്ട്രോണിക്സിൻ്റെ ക്രാനോസ് എന്ന് പറയുന്നൊരു ഗെയിമിംഗ് കീബോർഡാണ്. ഇപ്പോൾ നമുക്ക് അൺബോക്സിങ്ങിലോട്ട് പോവാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യുക. കൂടാതെ അതിന്റെ സൈഡിലുള്ള ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് ആൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാലേ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഇതിന്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വായിച്ചിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ഇതൊരു വയേർഡ് ഗെയിമിംഗ് കീബോർഡാണ്. 114 കീസ് ആണുള്ളത്. 25 ആന്റി ഗോസ്റ്റിംഗ് കീസ് ഉണ്ട്. 7 RGB ലൈറ്റിംഗ് മോഡ്സ് ഒക്കെയാണ് ഇതിനുള്ളത്. പിന്നെ ലൈറ്റിംഗ് മോഡ്സ് എങ്ങനെ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഷോർട്ട് കട്ട് കീസും എല്ലാം ബാക്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 999 ആണ്. ഞാനിത് ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. ഇതിൽ കിടക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 1599 ആണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അൺബോക്സിംഗിലേക്ക് പോവാം. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ ഇങ്ങനെ ഒരു കവറിനകത്താണ് നമ്മുടെ കീബോർഡും അതിൻ്റെ ഒരു പേപ്പർ വർക്ക്സും ഇരിക്കുന്നത്. അപ്പോൾ നമുക്കത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ കയ്യിൽ ഇരിക്കുന്നതാണ്. അപ്പോൾ നമുക്കത് ഈ കവറിൽ നിന്ന് പുറത്തെടുക്കാം. ആദ്യമായി എൻ്റെ ഒരു പേപ്പർ വർക്ക്സ് ആണ് നമുക്കിതിൽ കാണുന്നത്. എൻ്റെ കുറച്ച് ഡീറ്റെയിൽസും മറ്റുള്ള ഇൻസ്ട്രക്ഷൻ മാനുവലാണ്. നമുക്കിത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് നമുക്ക് കയ്യിലെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗെയിമിംഗ് RGB കീബോർഡ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. ഈ റേറ്റിൽ ഇത് നല്ല സാധനമാണ്, വാല്യൂ ഫോർ മണി ആണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, നല്ല കേബിളൊക്കെ നല്ല കട്ടിയുള്ള കേബിളാണ്. പെട്ടെന്ന് മുറിഞ്ഞു പോകാനൊന്നും ചാൻസ് ഇല്ല. ഒരു USB കേബിളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്കിത് നമ്മുടെ ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്ത് ഇതിൻ്റെ ലൈറ്റിംഗ് മോഡ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ കീബോർഡ് ഇപ്പോൾ ഞാൻ ലാപ്ടോപ്പിലോട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റിംഗ് എഫക്ട്സും ഒക്കെ ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം പറഞ്ഞു തരാം. ഓക്കെ, സ്റ്റാർട്ട് ആവുകയാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് ആദ്യം തന്നെ ഇങ്ങനെ ഒരു ലൈറ്റിംഗ് എഫക്റ്റാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. നല്ല ലൈറ്റിംഗ് എഫക്റ്റ് ആണുള്ളത്. അതിന്റെ ലോഗോ ഇവിടെ തന്നിട്ടുണ്ട്. അതിലും നല്ല ലൈറ്റിംഗ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മൾട്ടിമീഡിയ കീസ്. ഇതിൽ ലൈറ്റിംഗ് എഫക്ട്സ് ഇല്ല. ബാക്കി കീസുകളിൽ മാത്രമേ ലൈറ്റിംഗ് എഫക്ട്സ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇതിന്റെ വേറെ എഫക്റ്റുകൾ നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ എഫക്റ്റിനായി നമ്മുടെ ഫങ്ഷൻ കീ പ്രസ് ചെയ്തുകൊണ്ട് ഡിലീറ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ മോഡൽ മാറിയത് കണ്ടോ, വേറൊരു ഡിസൈനാണ് കാണുന്നത്. അടുത്തതിനായി ഫങ്ഷൻ കീ പ്ലസ് ഇൻസേർട്ട്. അപ്പോൾ ഒരു ബ്രീത്തിങ് എഫക്റ്റ് ആണ് കിട്ടുന്നത്. ഓരോ കളറായി മാറി മാറി വരുന്ന ഒരു ബ്രീത്തിങ് എഫക്റ്റാണ് ഇത് കിട്ടുന്നത്. അപ്പോൾ അടുത്ത ഇതിലോട്ട് പോകാം. ഫങ്ഷൻ പ്ലസ് ഹോം.
കണ്ടോ, സിംഗിൾ ലൈറ്റ്. ഒന്നുകൂടെ അതിൽ പ്രസ് ചെയ്യുമ്പോൾ അടുത്ത ലൈറ്റ്, ഓരോ കളറായി ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഏറ്റവും ലാസ്റ്റ് എല്ലാ കളറും ഓരോ സെക്ഷൻ ബേസ് ചെയ്ത് കാണാൻ കഴിയും. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഗെയിം കളിക്കുമ്പോൾ ഒരു നല്ലൊരു റെഡിഷ് എഫക്റ്റ് കിട്ടാനായി കൺട്രോൾ അല്ല ഫങ്ഷൻ പ്ലസ് പേജ് പ്രസ് ചെയ്യുക. അപ്പോൾ നല്ല ഒരു റെഡ് കളർ മാത്രമായിട്ട് നിൽക്കും, ചേഞ്ച് കാണില്ല. അടുത്ത് എയർ എഫക്റ്റ് കൺട്രോൾ ഫങ്ഷൻ പ്ലസ് എൻഡ്. അപ്പോൾ കുറച്ചുകൂടെ സ്പീഡിൽ ബ്രീത്തിങ് എഫക്റ്റ് വീണ്ടും വരുന്നതാണ്. അടുത്ത് ലൈറ്റുകൾ ഓഫ് ചെയ്യാൻ വേണ്ടി ഫങ്ഷൻ പ്ലസ് പേജ് ഡൗൺ പ്രസ് ചെയ്താൽ മതി. ഇപ്പോൾ ലൈറ്റിംഗ് എഫക്ട്സ് നിന്നിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഓൺ ചെയ്യാനായി അതിൽ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ മതി. വീഡിയോയുമായി എത്തുന്നത് വരെ ദിസ് ഈസ് അരവിന്ദ് സൈനിങ് ഔട്ട്.